ദൈവവചനം ധ്യാനിപ്പാനായി നാം സമയമെടുക്കുകയാണ്. കർത്താവ് നമ്മളെ തൻ്റെ വചനത്തിൽ കൂടെ ഈ പകൽക്കാലം സഹായിപ്പാനായി, നമ്മളോട് സംസാരിപ്പാനായി നാം വിനയത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആയിരിക്കുകയാണ്, പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുകയാണ്. ഈ ദിവസങ്ങളിലൊക്കെ തുടർച്ചയായി കർത്താവിൻ്റെ മേശയോടുള്ള ബന്ധത്തിൽ പെസഹയുടെ പശ്ചാത്തലത്തിൽ ആ ചരിത്രം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ചിന്തിപ്പാനിടയാകുന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞാൻ ഈ ദൂത പ്രസംഗിക്കുന്നത്. എന്നാൽ അതിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ഇന്ന് പകൽ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ ഒരു കാര്യം ഞാൻ ആവർത്തിക്കും. അതിൻ്റെ ആഴം എന്നെ ഏറെ ആനന്ദിപ്പിക്കുന്നതാണ്. ഞാൻ ഒരുപാടിടങ്ങളിൽ ദൈവ ശുശ്രൂഷ ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇവിടെ കടന്നു വന്ന എനിക്ക് നല്ല സ്നേഹിതനായ ദൈവദാസൻ പറഞ്ഞല്ലോ, 14 അദ്ദേഹം പാസ്റ്ററായിട്ട് നിന്നിരുന്നത്. ഇതിപ്പോൾ 6ാമത്തെ ഇടം. അപ്പോൾ പിന്നെ കുറേ വർഷങ്ങൾ പഠിപ്പിച്ചിരിക്കുകയായിരുന്നു, നിങ്ങൾക്കറിയാം. അങ്ങനെ ശുശ്രൂഷിച്ചിട്ടുള്ള ഈ രാജ്യത്തെ സഭകളിൽ ഒരിടത്ത് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഇടയിലല്ലെന്നറിയാം. അപ്പം ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ എളുപ്പമാണ്, എന്നാലും ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യുന്നില്ല. ഞാൻ ശുശ്രൂഷിച്ചിരുന്ന ഒരു സഭയിൽ സഭായോഗം ക്രമം ഇതിനെക്കാട്ടിലൊക്കെ വ്യത്യസ്തമായിരുന്നു. പക്ഷേ എൻ്റേതായിട്ടുള്ള ഒരു ക്രമം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആരാധനയുടെ നടുവിൽ എല്ലാവരും ചെറുപ്പക്കാരും എല്ലാം വന്നു കഴിഞ്ഞ് ആരെങ്കിലും കൂട്ടായ്മയിലെ ആരെങ്കിലും ഒരാളെ കണ്ട് പ്രാർത്ഥിപ്പിക്കുന്ന ഒരു പതിവ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രത്യേക പ്രായമുള്ള ആളുകളോട് സാധാരണ ഞാൻ ആവശ്യപ്പെടാറുള്ളത്, ഒരു പ്രത്യേക ഞായറാഴ്ച ദിവസം ഞാൻ ഒരു അപ്പച്ചൻ, നല്ല പ്രായമുള്ള അച്ചായനായിരുന്നു, ഇന്ന് അദ്ദേഹം നിത്യതയിൽ വിശ്രമിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് ഇന്ന് പ്രാർത്ഥിക്കണം എന്ന് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു. ഒത്തിരി അപ്പച്ചനെന്ന് എനിക്ക് അന്നും ഇന്നും വിളിക്കാൻ പ്രായമുള്ള ആൾ. അപ്പം സാധാരണ പ്രാർത്ഥിക്കുന്ന അപ്പച്ചനാണ്. പക്ഷേ അപ്പച്ചനെ എന്നോട് പറഞ്ഞു, പാസ്റ്റർ ഞാൻ പ്രാർത്ഥിക്കത്തില്ല. അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. ഒരിക്കലും അപ്പച്ചൻ അങ്ങനെ എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പം ഞാനിങ്ങനെ എന്താ കാരണമെന്ന് ചോദിച്ചോന്ന് എനിക്ക് ഓർമ്മയില്ല. ഏതായാലും അപ്പച്ചൻ എന്നോട് പറഞ്ഞ വാക്കുകൾ ഞാൻ മറക്കത്തില്ല. അതിന് പശ്ചാത്തലം ഞാൻ പറയാം. ആ പകൽക്കാലം സഭായോഗത്തിൽ ഞങ്ങളോടൊപ്പം ആരാധിക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം കൊലപാതകം ചെയ്തിട്ട് ജയിൽ ശിക്ഷ പൂർണ്ണമായും കേരള ഗവൺമെൻറ് നൽകിയത് അനുഭവിച്ച് പുറത്തിറങ്ങി. പക്ഷെ പുറത്തിറങ്ങുന്നതിന് മുമ്പേ അദ്ദേഹം ഒരു പ്രസംഗിയനായി, ദൈവ സേവ ചെയ്യുന്നവനായി, ദൈവരാജ്യത്തിനെ പ്രയോജനപ്പെടുന്നവനായി. അപ്പോൾ അദ്ദേഹം നമ്മുടെ സഭായോഗത്തിനുണ്ട്. അപ്പോൾ അപ്പച്ചൻ്റെ ന്യായീകരണം, അദ്ദേഹം അവിടെ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം ശുശ്രൂഷിക്കുന്ന അപ്പച്ചൻ അറിയാം, ശുശ്രൂഷിച്ചിട്ടില്ല ഓൾറെഡി. എന്നാലും അപ്പച്ചൻ പറഞ്ഞു അദ്ദേഹത്തിന് രക്ഷിക്കപ്പെടാൻ സാധിക്കത്തില്ല. അപ്പോൾ അപ്പച്ചൻ എബ്രായ ലേഖനത്തിൽ നിന്നൊരു വാക്യം എനിക്ക് ഉദ്ധരിച്ചു. ഞാൻ അത്ഭുതം കൂറി. ഞാനൊരു ഉപദേഷ്ടാവാണ്, പ്രസംഗികനാണ്. എങ്കിലും അപ്പച്ചൻ എന്നോട് പറയാം, ഇദ്ദേഹത്തിന് രക്ഷിക്കപ്പെടാനൊക്കത്തില്ല. കാരണം അദ്ദേഹം പണ്ടൊരിക്കൽ രക്ഷിക്കപ്പെട്ടതായിരുന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം കൊലപാതകയായത്. അങ്ങനെ വന്ന ഒരാൾക്ക് രക്ഷിക്കപ്പെടാനായിട്ട് സാധിക്കത്തില്ല. ഈ പകലത്തെ കഴിഞ്ഞ ആഴ്ച നാം പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് നാം വീണ്ടും പോകുക. ഒത്തിരി നേരം ഞാനവിടെ നിൽക്കത്തില്ല. നമ്മുടെ കർത്താവിൻ്റെ ആ രാത്രിയിലുള്ള കർത്താവിൻ്റെ ശുശ്രൂഷ, കർത്താവ് പറഞ്ഞ വാക്കുകൾ, അതാണ് നമ്മുടെ ഹൃദയത്തിലുള്ളത്. കർത്താവ് പെസഹായുടെ അപ്പമല്ല, എന്നാൽ പെസഹായുടെ അപ്പത്തിലൊരെണ്ണം എടുത്ത് സ്തോത്രം ചൊല്ലി, പ്രത്യേകമായി സ്തോത്രം ചൊല്ലി. നേരത്തെ പ്രാർത്ഥിച്ചതാ, സ്തോത്രം ചൊല്ലിയതാ ആഹാരത്തിന് വേണ്ടി. എന്നാൽ ഈ അപ്പം എടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തിട്ട് പറഞ്ഞു, വാങ്ങി ഭക്ഷിപ്പീൻ, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ. അത് കഴിഞ്ഞ് കുറേ കൂടെ കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പുണ്ട് അവിടെ. കർത്താവ് പാനപാത്രം, അന്നേരമല്ല ആദ്യമായി പാനപാത്രത്തിൽ നിന്ന് അവർ കുടിക്കുന്നേ. ഇതൊരു പ്രത്യേക നിമിഷമാണ്. കർത്താവ് പാനപാത്രം കൊടുത്തിട്ട് പറഞ്ഞു, ഈ പാനപാത്രം എൻ്റെ രക്തത്താൽ ഉളവാകുന്ന ഉടമ്പടിയാ, പുതിയ നിയമമാണ്, ന്യൂ കവനൻ്റാ എന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ മനസ്സിലുള്ള, നമ്മുടെ മുൻപിലുള്ളത്. ശരീരത്തെക്കുറിച്ച്, അപ്പത്തെക്കുറിച്ച് ഏറെ നാം ചിന്തിപ്പാനായി ഇടയായി. കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയും ഒക്കെ നമ്മുടെ ശ്രദ്ധ കർത്താവിൻ്റെ രക്തത്തിലാണ്. അപ്പം റോമാലേഖനം 5-ാം അധ്യായം, നെക്സ്റ്റ് സ്ലൈഡ്, 5-ാം അധ്യായത്തിലെ ഒരു വാക്യം കഴിഞ്ഞ ആഴ്ച നാം വായിച്ചതാ. ഈ ആഴ്ച നമുക്കതൊന്നുകൂടെ വായിക്കാം. യേശുവിൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ എത്ര അധികമായി കോപത്തിൽ രക്ഷിക്കപ്പെടും. അത് വാക്യം. പക്ഷേ ഇവിടെ പ്രസക്തമായത് ഞാൻ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഭാഗം മാത്രമാണ്.
യേശുവിൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ. ദൈവത്തിന് സ്തോത്രം. ഞാൻ 17 വയസ്സിൽ പ്രസംഗിക്കാൻ തുടങ്ങിയ 22 വയസ്സിൽ വേദാധ്യാപകനായതാണ്. പിന്നെ ഞാൻ അന്ന് പഠിപ്പിച്ച ആളുകൾ പിന്നെ പഠിച്ച് ഡോക്ടറേറ്റൊക്കെ എടുത്ത് പ്രൊഫസേഴ്സായിട്ട് പലരുണ്ട്. പിന്നെ അപ്പം അന്ന് മുതൽ എൻ്റെ ഏരിയ ഓഫ് ടീച്ചിങ് ഉപദേശങ്ങളാണ്, ഡോക്ട്രിൻസാണ്, തിയോളജിയാണ്. പാസ്റ്റർ ജോസഫ് പഴയ നിയമം ഐച്ഛികമായി പഠിച്ച ആളാണ്. അപ്പം ഈ ഉപദേശം ഇത്രയും കാലം ഞാൻ പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് ആളുകളുടെ അടുത്ത് പറഞ്ഞില്ലെങ്കിലും സ്വയമേവ ഒരു അഹങ്കാരമുണ്ട്, തിയോളജിയിലെല്ലാം എനിക്കറിയാവുന്നു. പിന്നെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും എൻ്റെ വായിന്ന് കേൾക്കുന്നതെങ്കിൽ എൻ്റെ ഉള്ളത്തിലുണ്ട്. അപ്പം പിന്നെ സാധാരണ തിയോളജിയുടെ കാര്യം ആരുടെ നേരെയും എനിക്ക് നിൽക്കാമെന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ആഴ്ച ഈ ഭാഗം ഞാൻ ഒരുങ്ങിയപ്പോൾ ഞാൻ ഇന്ന് വരെ കാണാത്ത ഒരു കാര്യമാണ്. സ്തോത്രം. എന്ത്? അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ടിട്ട്. സ്തോത്രം. ഞാൻ ഇത്രയും കാലം കേട്ടിട്ടുള്ളതും വായിച്ചിട്ടുള്ളത്, എൻ്റെ ഉള്ളത്തിൽ പതിഞ്ഞിട്ടുള്ളതും ഞാൻ പഠിപ്പിച്ചതും ഞാൻ ഉപദേശിച്ചതും എല്ലാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട്, വിശ്വാസത്താൽ കൃപയാൽ നീതീകരിക്കപ്പെട്ടിട്ട്. ഇങ്ങനൊരു വാക്യം എൻ്റെ ചിന്തയിൽ ഒരിക്കലും പതിഞ്ഞിട്ടില്ല. ഞാൻ ഈ വാക്യത്തിനായി ദൈവത്തിന് ഏറെയേറെ സ്തോത്രം ചെയ്യുന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ചയും അതിനുശേഷമുള്ള സമയങ്ങളിലും പൗലോസ് ഇത് എഴുതുന്ന ഈ മനുഷ്യനെ ഒരുപാട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ചിന്തിപ്പാനായിട്ട് ഇടയായി തീർന്നു. സ്തോത്രം. അതിന് കാരണമുണ്ട്. നിങ്ങൾ ആ ഭാഗം മറക്കരുത്. ഇനിയും ഈ ഭാഗത്തേക്ക് ഞാൻ എൻ്റെ ശുശ്രൂഷ സമയത്ത് ഒരിക്കലും വന്നില്ലേ, നിങ്ങൾ മറക്കരുത്. ദൈവത്തിന് സ്തോത്രം. കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് ആവർത്തനമാണ്. നീതീകരണം, ജസ്റ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വണ്ടർ ചെയ്ത് ചിന്തിച്ചിട്ടുള്ള, അത്ഭുതപ്പെട്ടിട്ടുള്ള ആരെങ്കിലും ഒക്കെ കാണും, അല്ലെ എല്ലാവരും ഒരിക്കലും പെട്ടിട്ടുണ്ടായിരിക്കും. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. അതാണ് അതിൻ്റെ അർത്ഥം തന്നെ. ദൈവത്തിന് സ്തോത്രം. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞതാണ്, കുറ്റാരോപിതനായി കോടതിയിൽ നിൽക്കുന്ന ഒരു ആള്, എന്നിട്ട് ജൂറിയുടെ വെർഡിക്റ്റ് നിങ്ങൾ കാണാറുണ്ടല്ലോ. എനിക്ക് ഇവിടെ വന്നതിന് ശേഷം TV വാച്ച് ചെയ്യുന്നത് ഹരമുള്ള ഒരു കാര്യമാണ് കോർട്ടിലെ കാര്യങ്ങൾ. എനിക്ക് വക്കീലന്മാർ കൂട്ടുകാരുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് ഇന്ത്യയിൽ. അവരുടെ കൂടെ ഞാൻ കോടതിയിൽ പോയിട്ടുണ്ട് കുഞ്ഞു പ്രായത്തിൽ തന്നെ. അപ്പോൾ ഞാൻ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെയാ കുറച്ചുകൂടെ മനസ്സിലാകുന്ന രീതിയിൽ ജൂറി, 12 പേരുള്ള ജൂറി, എന്നിട്ട് അവരുടെ ഫോർമാൻ ഓഫ് ദ ജൂറി അങ്ങോട്ട് എഴുന്നേറ്റ് എന്നിട്ട് വായിക്കുകയാണ്. എല്ലാം സ്റ്റണ്ട് സൈലൻസ് ആണ് കോർട്ട് റൂമിൽ. അപ്പം കുറ്റങ്ങളെല്ലാം ആരോ വായിച്ചു കേട്ടിട്ട് ഫോർമാൻ ഓഫ് ദ ജൂറി അല്ലെ ഫോർ വുമൺ ഓഫ് ദ ജൂറി എഴുന്നേറ്റ് നിന്നിട്ട് പറയുക, നോട്ട് ഗിൽറ്റി. അടുത്തത് നോട്ട് ഗിൽറ്റി. അടുത്തത് നോട്ട് ഗിൽറ്റി. 12 കുറ്റങ്ങളുണ്ടെങ്കിൽ 7 കുറ്റങ്ങളുണ്ടെങ്കിൽ നോട്ട് ഗിൽറ്റി, നോട്ട് ഗിൽറ്റി, നോട്ട് ഗിൽറ്റി. കുറ്റക്കാരനല്ല, കുറ്റക്കാരനല്ല, കുറ്റക്കാരനല്ല. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ സന്നിധിയിൽ പിശാച് നിന്നുകൊണ്ട് മാനവരാശിക്കെതിരെ ദൈവം തമ്പുരാന്റെ അടുക്കൽ നിന്ന് കുറ്റക്കാരൻ, കുറ്റക്കാരൻ, കുറ്റക്കാരൻ എന്ന് പറയുമ്പോൾ ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഒരുവനിരിപ്പുണ്ട്. ഹല്ലേലൂയ. അവനവിടെ വാക്കുകൊണ്ടോ വാക്കില്ലാതെയോ പറയുന്ന ഒരു കാര്യമുണ്ട്. പിശാച് പറയുന്നത് ശരിയാണ്. എന്നാൽ അതേ സമയത്ത് ഈ ആളിന് വേണ്ടി, ഈ റേസിന് വേണ്ടി, ഈ മാനവരാശിക്ക് വേണ്ടി ഞാൻ ജഡമെടുത്തതാണ്, ആണികളിൽ തൂക്കപ്പെട്ടതാണ്, എന്റെ അവസാനത്തുള്ള രക്തം വരെയും ചിന്തിയതാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പിതാവാകുന്ന ദൈവം ദൂതന്മാരുടെ മധ്യത്തിൽ, ഹല്ലേലൂയ, സകല ജാതികളുടെയും മുൻപാകെ കർത്താവ് പറയുന്നു, നോട്ട് ഗിൽറ്റി, കുറ്റക്കാരനല്ല. ഇതാ രക്ഷ. സ്തോത്രം. നമ്മളെല്ലാവരും, ഞാൻ എന്നിൽ ആരംഭിച്ചിട്ട് നമ്മളെല്ലാവരും പറഞ്ഞു പഠിക്കുക ഇനി ഹീറാഫ്റ്റർ. സ്തോത്രം. വിശ്വാസത്താൽ നീതീകരണം. ദൈവത്തിന് സ്തോത്രം. അതിനായി കൃപയാൽ ദൈവം കൃപ കാണിച്ചതിനായി ദൈവത്തിന് സ്തോത്രം. എന്നാൽ അതിനോടൊപ്പം അതിനെക്കാട്ടിലേറെ ദൈവമക്കളാകുന്ന നമ്മള് പറഞ്ഞു പഠിക്കണം. ഞാൻ നീതീകരിക്കപ്പെട്ടത് എൻ്റെ യേശുവിന്റെ രക്തത്താലാണ്. രക്തത്താൽ നീതീകരിക്കപ്പെട്ടിട്ട്. ഹല്ലേലൂയ.
ഓരോ ആഴ്ചയും ആമേൻ ആമേൻ മുന്തിരിച്ചാറ് നമ്മുടെ കരങ്ങളിൽ എത്തുമല്ലോ. അത് പിടിച്ചുകൊണ്ട് ഹല്ലേലൂയ നമ്മൾ പറയണം, ദൈവത്തിന് സ്തോത്രം. നമ്മൾ പറയണം, ഈ മുന്തിരിച്ചാറ് എന്തിന്റെ ഓർമ്മയാ? എൻ്റെ യേശുനാഥന്റെ രക്തത്തിന്റെ ഓർമ്മയാ. എന്നിട്ട് നമ്മൾ നമ്മളോട് തന്നെ പറയുകയാ, രക്തത്താൽ നീതീകരിക്കപ്പെട്ടിട്ട്. ഓ ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, മഹത്വം. കുറ്റക്കാരനല്ല, സ്തോത്രം, കുറ്റക്കാരനല്ല. നമുക്കറിയാം എന്താ കാരണമെന്ന്, അത് നാം മറക്കത്തില്ല. നെക്സ്റ്റ് സ്ലൈഡ്. യെശയ്യാവിൻ്റെ കൂടെ ദൈവം പറയുന്ന വാക്കുകള് എത്ര അർത്ഥവത്തായി നമ്മുടെ ഉള്ളങ്ങളിലുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ദൈവം പറയുന്നു, വരുവീൻ വരുവീൻ, നമുക്ക് തമ്മിൽ വാദിക്കാം. നിങ്ങളുടെ പാപങ്ങൾ കടുംചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരും. സ്തോത്രം, കർത്താവിന് മഹിമ. സ്തോത്രം, ആമേൻ. പഞ്ഞി പോലെ ആയിത്തീരും. ഭാഷാന്തരക്കാരുടെ പ്രയാസം നിങ്ങൾ നോക്കണം. സ്തോത്രം, അവിടെ വൂളെന്നാ ഇംഗ്ലീഷ് ഭാഷാന്തരം. നമ്മുടെ നാട്ടിലെ പഞ്ഞിയ ആളുകൾക്ക് മനസ്സിലാകാൻ എളുപ്പം. അതുകൊണ്ടാണ് ഭാഷാന്തരക്കാർ ആ വാക്ക് ഉപയോഗിച്ച്. അവർക്കായി ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ, ആമേൻ. നമുക്കറിയാം, നമ്മളൊക്കെ പഞ്ഞി കളക്ട് ചെയ്ത് തലേണയെങ്കിലും ഉണ്ടാക്കിയിട്ടുള്ളവരല്ലേ. ദൈവത്തിന് സ്തോത്രം. അതിൻ്റെ കളർ നമുക്കറിയാമല്ലോ. ആമീൻ. കർത്താവിൻ്റെ വചനം, ആമീൻ, നിന്റെ പാപം കടും ചുവപ്പായിരുന്നാലും രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും ഹിമം പോലെ, ഹല്ലേലൂയ, സ്നോ പോലെ, ആമേൻ, പഞ്ഞി പോലെ എൻ്റെ ദൈവമാക്കി തീർക്കും. അതെങ്ങനെയാ സാധ്യം? അതാ ദൈവപ്രവൃത്തി. ഇതാരാ പറയുന്നേ? ആമേൻ, എൻ്റെ ദൈവം തമ്പുരാനാ പറയുന്നേ. ആർക്കെതിരെയാ നമ്മുടെ വീഴ്ച? ആർക്കെതിരെയാ നാം പാപം ചെയ്തത്? സ്തോത്രം, സ്വർഗത്തിലെ ദൈവത്തിനെതിരെ. ആ ദൈവം തന്നെ പറയുകയാ, ഞാനതിനെ, സ്തോത്രം, ആമേൻ, ഹിമം പോലെ വെളുപ്പിക്കാം. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ, പഞ്ഞി പോലെ ആക്കി തീർക്കാം. ദൈവത്തിന് മഹിമ. സ്തോത്രം. നെക്സ്റ്റ് സ്ലൈഡ്. മീഖാ പ്രവാചകനിൽ കൂടെ ഉള്ള ദൈവത്തിന്റെ ശബ്ദം, 7-ാം അധ്യായം 19-ാം വാക്യം. ആമേൻ, അവൻ നമ്മോട് വീണ്ടും കരുണ കാണിക്കും, നമ്മുടെ അകൃത്യങ്ങളെ ചവിട്ടിക്കളയും. സ്തോത്രം. ഞാൻ പരാമർശിച്ചിട്ടുണ്ടായിരിക്കാം, ആ ഭാഗത്തുനിന്ന് പ്രസംഗിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. നിങ്ങളുടെ മധ്യത്തിൽ തന്നെ ചവിട്ടിക്കളയും. നിങ്ങൾക്ക് എപ്പോഴേലും തോന്നിയിട്ടുണ്ടോ അതിൻ്റെ അർത്ഥവ്യാപ്തി? സ്തോത്രം. ഞങ്ങൾ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത്, ഇപ്പം ഞങ്ങളുടെ വീട്ടിലതൊന്നുമില്ല, ഒരുപാട് കുരുമുളക് കൊടി ഉണ്ടായിരുന്നു. തെങ്ങയിൽ ഇങ്ങനെ അത് പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഏണി വെച്ച് അതിന് പുറകിലൊക്കെ കെട്ടി ഈ ചെറുപ്രായത്തിൽ ഇഷ്ടംപോലെ കുരുമുളക് ഹാർവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സ്തോത്രം, വീട്ടിലെല്ലാവരും കൂടെ അതൊരു ഉത്സവമാണ്. ആമേൻ. ആ ദിവസങ്ങളെ ഇന്നത്തെ ആ കുരുമുളകെല്ലാം ഡിസപ്പിയർ ചെയ്തു. ആമേൻ. പിന്നെ രാത്രിയിലിരുന്ന്, അല്ലെങ്കിൽ സമയം അനുസരിച്ച് ഇത് മുഴുവൻ തിരിയെന്ന് വേർതിരിച്ചിട്ട് ഈ തിരിയെല്ലാം കൂടെ കളക്ട് ചെയ്യുന്നൊരു പരിപാടിയുണ്ട് ഞങ്ങൾക്ക്. എന്നിട്ട് ഞങ്ങളുടെ അതിലെ അന്നൊന്നും വണ്ടി പോകുന്ന റോഡൊന്നുമില്ല, കാളവണ്ടി പോകുന്ന കച്ച റോഡ്. ആമേൻ. അല്ലാതെ ഒന്നിന് നടക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള, ഒരു കല്ലേന്ന് വേറൊരു കല്ലയിലോട്ട് കയറി നടക്കേണ്ട റോഡ്. എന്നാൽ അതിലെ വലിയ കാളവണ്ടിയുണ്ട്. കാളവണ്ടിയുടെ ചക്രം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പം ഞങ്ങൾ ഈ തിരിയെല്ലാം കൂടെ കൊണ്ടുപോയി, കുരുമുളകിൻ്റെ തിരി, ആമേൻ, അത് കൊണ്ടുപോയി ഈ കാളവണ്ടി പോകുന്ന റോഡെ കൊണ്ട് ചിതറും. സ്തോത്രം. ഈ ചിത്രമാണ് ഈ വചനത്തിലുള്ളത്. എക്സാക്ട് ചിത്രമാണെന്നല്ല ഞാൻ പറയുന്നത്, അല്ലെ? അതുപോലൊരു ചിത്രം എന്ന് പറഞ്ഞാൽ, സ്തോത്രം, ചവിട്ടിക്കളയുവാൻ, മെതിച്ചു കളയുവാൻ, വീണ്ടും ഒരിക്കലും അത് പോയി കളക്ട് ചെയ്യാത്ത രീതിയിൽ ആമീൻ ആകും. പാപത്തെ ദൈവം എങ്ങനെ ചെയ്യും, യേശു മുഖാന്തരം എന്താണ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു നല്ല ചിത്രമാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പം നമ്മൾക്കെതിരെ പിശാച് നമ്മുടെ തെറ്റുകൾ ഓർമ്മപ്പെടുത്തി, നമ്മളെ ആമീൻ ഭാരപ്പെടുത്തി, വേദനപ്പെടുത്തി, തളർത്തുവാനായിട്ട് കടന്നു വരുമ്പോൾ നാം പറയണം, എൻ്റെ ദൈവം എൻ്റെ തെറ്റുകളെയെല്ലാം ഞാൻ അനുതപിച്ചത് കൊണ്ട്, ഞാൻ ഏറ്റുപറഞ്ഞത് കൊണ്ട്, ചവിട്ടിക്കളയുവാൻ എറിഞ്ഞു കളഞ്ഞ ദൈവമാണ് എൻ്റെ ദൈവം. ഹല്ലേലൂയ, സ്തോത്രം.
ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവൻ ഗിൽറ്റിൽ ജീവിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. പാപത്തിന്റെ പിടിയിൽ നിന്നും സ്വതന്ത്രനായി ദൈവത്തെ ആരാധിച്ച് ജീവിക്കുവാനാണ് ദൈവത്തിന്റെ ആഗ്രഹം. ദൈവത്തിന് മഹിമ, ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് അടുത്ത വാചകം നിങ്ങൾ നോക്കണം. ഈ പാപത്തെ എവിടെ എറിഞ്ഞു കളഞ്ഞിരിക്കുന്നു? സമുദ്രത്തിന്റെ ആഴത്തിൽ എറിഞ്ഞു കളഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, അന്നത്തെ മീഖാ പ്രവാചകനെ കാട്ടിലും ആമേൻ നമുക്കിന്ന് കാര്യങ്ങളെക്കുറിച്ച് ഗ്രാഹ്യമുണ്ട്, അറിവ് വർദ്ധിച്ചിട്ടുണ്ട്. എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരത്തെക്കാട്ടിലും ഏറെ ആഴമുള്ള ആഴങ്ങള് പസഫിക് സമുദ്രത്തിലുണ്ട്. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. അവിടെ നിന്നും മുങ്ങിത്താണ് ആമേൻ ആരും പോയി എടുത്തുകൊണ്ടുവരാനൊക്കാത്ത രീതിയില് എൻ്റെ ദൈവം പറയുകയാ, സമുദ്രത്തിന്റെ ആഴത്തില് ഞാൻ നിന്റെ പാപങ്ങളെ എറിഞ്ഞു കളഞ്ഞിരിക്കുകയാ. ഈ മേശയിലെ അപ്പവും ഈ മേശയിലെ പാനീയവും കരങ്ങളിൽ പിടിച്ചുകൊണ്ട് നമ്മളോട് തന്നെ നാം എപ്പോഴും പറയണം, എൻ്റെ പാപങ്ങളെ എൻ്റെ യേശുനാഥൻ വഹിച്ചു. എൻ്റെ പാപങ്ങൾ ചവിട്ടി മെതിക്കപ്പെടുവാൻ എറിയപ്പെട്ടു. എൻ്റെ വീഴ്ചകൾ സമുദ്രത്തിന്റെ ആഴത്തിൽ എൻ്റെ ദൈവം എറിഞ്ഞു കളഞ്ഞു. കർത്താവിൻ്റെ വാഗ്ദത്തം എന്താണെന്നറിയാമോ? കർത്താവിൻ്റെ വാഗ്ദത്തം ദൈവം ഒരിക്കലും അത് റീവിസിറ്റ് ചെയ്യത്തില്ലെന്നാ. സ്തോത്രം, ഹല്ലേലൂയ. നീ പണ്ട് ഇങ്ങനെ ആയിരുന്നെന്നും പറഞ്ഞ് ആമീൻ ആളുകളെ വേദനിപ്പിക്കാൻ നടക്കുന്നവരുണ്ടല്ലോ. ഹല്ലേലൂയ. ഇന്ന് നീ കൈകൊട്ടി പാടിയാലും ആമീൻ, ഇന്ന് നീ നൃത്തം ചെയ്താലും ഹല്ലേലൂയ, ഇന്ന് നീ പ്രസംഗിച്ചാലും, ഇന്ന് നീ മിഷൻ വർക്ക് ചെയ്താലും ഹല്ലേലൂയ, നീ പണ്ട് ഇങ്ങനെ ആയിരുന്നെന്ന് പറയുന്നവരോട് നിങ്ങൾ പ്രതികരിക്കുവാൻ പോകരുത്. സ്വർഗത്തിലെ ദൈവം അവരോട് മറുപടി പറഞ്ഞുകൊള്ളൂ. എൻ്റെ പണ്ട് ഞാൻ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് വിചാരിച്ചല്ല എൻ്റെ ദൈവം എന്നെ ഇന്ന് നടത്തുന്നത്. ഇന്ന് ഞാൻ എങ്ങനെയായിരിക്കുന്നു എന്നുള്ളത് വെച്ചാണ് എൻ്റെ ദൈവം എന്നെ കരുതുന്നത്. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ആമേൻ, ഇറങ്ങുന്നിടത്ത് ഒരു വലിയ ബോർഡുണ്ടായിരുന്നു. ഇപ്പോൾ അതില്ല. അവിടെ ഏതോ ഒരു ചർച്ചിൻ്റെ പേരെവിടെ ഉണ്ടായിരുന്നു എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അത് അനേക വർഷങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെയാണ്: എവരി സെയിൻറ്റ് ഹാസ് എ പാസ്റ്റ്, എവരി സിന്നർ ഹാസ് എ ഫ്യൂച്ചർ. ഇന്ന് വിശുദ്ധനായിരിക്കുന്ന എല്ലാവർക്കും ഒരു ഭൂതകാലം ഉണ്ടായിരുന്നു. അത് പാപത്തിൻ്റേത്, വീഴ്ചയുടേത്, തകർച്ചയുടേത്, ആമേൻ, ദുഷ്ടതയുടേത് ആയിരുന്നിരിക്കാം. സ്തോത്രം. എന്നാൽ ഇന്ന് ആമേൻ അത് മറന്നല്ലൊരു വിശുദ്ധൻ ജീവിക്കുന്നേ. പിന്നെ ഇന്ന് പാപിയായിരിക്കുന്ന ഒരുവൻ, സ്തോത്രം, അവനോട് ദൈവത്തിന് പറയുവാനുള്ള ദൂത്, ആമേൻ, അതാണ് ആ ചർച്ച ഉദ്ദേശിച്ചത്. പാപിയായ മനുഷ്യ, ദൈവത്തിന് സ്തോത്രം, നിനക്കൊരു ഭാവി ആമേൻ എൻ്റെ ദൈവം ഒരുക്കിയിട്ടുണ്ട്. നിന്റെ ഇന്നത്തെ അവസ്ഥ മാറ്റി നിനക്കൊരു ഭാവി ഒരുക്കുന്ന ദൈവം. ഹല്ലേലൂയ. നമ്മുടെ എല്ലാവരുടെയും സാക്ഷ്യം അതാണ്. ഞങ്ങൾക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഞാൻ 17-ാം വയസ്സിലെ 16-ാം വയസ്സിലെ എൻ്റെ ഹൃദയം ദൈവം തമ്പുരാന് വേണ്ടി കൊടുത്ത, എങ്കിലും ഈ 13 മുതൽ 16 വരെയുള്ള കാലത്തെ ഞാൻ ദൈവത്തെ മറന്നിട്ട്, ദൈവവചനം മറന്ന്, എൻ്റെ അമ്മയെ മറന്ന്, ആമേൻ, എന്നെ വളർത്തിയ രീതി വളർന്നിട്ട്, ആമേൻ, എൻ്റെ കൂട്ടുകാരുടെ കൂടെ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് എനിക്ക് ഓർക്കുമ്പം വലിയ ലജ്ജ വരുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എനിക്കത് ഓർക്കുമ്പോഴെല്ലാം ദുഃഖമാണ്. അമ്മ, അയ്യോ, എനിക്ക് അങ്ങനെ വന്നല്ലോ. ആമേൻ. എന്നാലും എൻ്റെ കർത്താവ് എന്നെ കഴുകിയതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ഭാവിയെ അവൻ എറിഞ്ഞു കളഞ്ഞതിനായി, എൻ്റെ ഭൂതകാലത്തെ അവൻ സമുദ്രത്തിൻ്റെ ആഴത്തിൽ എറിഞ്ഞതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ടിട്ട്. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. പൗലോസിനെ കുറിച്ച് ആ വാക്യങ്ങൾ ഞാൻ എഴുതണമെന്ന് വിചാരിച്ച സമയം കിട്ടിയില്ല. 7-ാം അധ്യായത്തിൻ്റെ അവസാനം അപ്പോസ്തലപ്രവൃത്തി വരുമ്പോഴേ, സ്തോത്രം, ഹല്ലേലൂയ, ലൂക്കോസ് പറയുക, സ്തെഫാനോസിൻ്റെ കല്ലെറിഞ്ഞു കൊല്ലുന്ന, സ്തോത്രം, ആ ചെറുപ്പക്കാരുടെ വസ്ത്രം ഇവനാ നേതാവ്, ഇവൻ്റെ കാൽക്കൽ കൊണ്ട് വെച്ചു. അതിനെ അവൻ മേൽനോട്ടക്കാരനായി. എന്നിട്ട് അടുത്ത ഭാഗം പറയുമ്പോൾ, അധ്യായം തിരിച്ചത് ലൂക്കോസല്ല, ആമേൻ, 8:1 പറയുകയാ, അതവനെ സ്വീകാര്യമായിരുന്നു. സ്തോത്രം. അവൻ്റെ മേൽനോട്ടത്തിൽ അത് സംഭവിച്ചേ. അത് കഴിഞ്ഞ് 2-ാം വാക്യത്തിൽ പറയുകയാ, ദൈവസഭയെ പീഡിപ്പിക്കേണ്ടതിന് അവൻ എന്തൊക്കെ ചെയ്യും അതെല്ലാം ചെയ്യുവാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടു. സ്തോത്രം. ഹല്ലേലൂയ. ഈ മനുഷ്യനെയാ എൻ്റെ ദൈവം സന്ദർശിച്ചേ. എൻ്റെ കർത്താവിനോട് സംസാരിച്ചു, ആമേൻ, വെളിപ്പെട്ടു, അന്ധത വരുത്തി, ദൈവശബ്ദം കേൾപ്പിച്ചു. അന്ധത വരുത്തിയതല്ല ഏറ്റവും വലിയ കാര്യം, അത് പ്രധാനപ്പെട്ടതാ.
അതിന് ഗൗരവമുണ്ട്. എന്നാൽ ഇവൻ്റെ ഉള്ളത്തെ തൊട്ടതാ എൻ്റെ ദൈവത്തിന് പ്രധാനം. ഹല്ലേലൂയ. അവൻ്റെ ഉള്ളത്തെ തൊട്ടു. എന്നിട്ട് ഞാൻ സ്തോത്രം ആമേൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ വാക്യവുമായി നിൽക്കുമ്പോൾ ഈ ഇവിടെ ഇരുന്ന് ഞാൻ ഓർത്തു, കർത്താവേ സ്തോത്രം, ഈ റോമാലേഖനം 5-ാം അധ്യായം എഴുത്തുകാർക്ക് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് സ്തോത്രം ഡിക്റ്റേറ്റ് ചെയ്താ എഴുതുന്നേ. പറഞ്ഞു കൊടുക്കുമ്പം അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ സ്തോത്രം ഹല്ലേലൂയ, അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ ദൈവത്തിന് സ്തോത്രം ഹല്ലേലൂയ. അപ്പോൾ അവൻ്റെ മനസ്സിൽ ഓടിയെത്തി കാണും, സ്തെഫാനോസ് എന്ന ക്രിസ്തീയ സഭയിലെ ആദ്യത്തെ രക്തസാക്ഷിയാകുവാൻ കാരണമായി തീർന്ന പ്രധാനികളിൽ പ്രധാനിയായിരുന്ന ഞാൻ, ആമേൻ, എറിഞ്ഞവനെ കല്ലെറിഞ്ഞ് കൊല്ലുന്ന ചെറുപ്പക്കാരുടെ വസ്ത്രം എൻ്റെ കൺമുൻപിൽ വെളിപ്പെട്ട് വരികയാ. ചിന്തപ്പെട്ട രക്തം എൻ്റെ ഉള്ളത്തിൽ വരികയാ. എന്നിട്ട് അവൻ അവിടെ നിന്നുകൊണ്ട് എഴുത്തുകാരനോട് പറയുമ്പോ അവന്റെ ഉള്ളം ആമീൻ ദൈവത്തിന്റെ സന്നിധിയില് ആമീൻ ഒന്നും പറയാത്തതായി കാണും. ക്രൂശിലേക്ക് തന്നെ ശ്രദ്ധ പതിപ്പിച്ചിട്ട് അവൻ പറഞ്ഞു കാണൂ, അവന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷം 14 വർഷം ജയിൽ സേവ ചെയ്ത റെനിയോട് എൻ്റെ ദൈവം ചെയ്തതാ. പേര് പറയണ്ടെന്നാ ഞാൻ വിചാരിച്ചിരുന്നേ. സ്തോത്രം. ഞാൻ അദ്ദേഹത്തെ ഒരിക്കൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, അന്ന് മാത്രം, ആ ഞായറാഴ്ച മാത്രം. ആമേൻ. പശ്ചാത്തലമൊക്കെ എനിക്കറിയാം. 80-ൽ ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ തിരുവല്ലയ്ക്കടുത്ത് നെടുമ്പുറത്ത് വസിക്കുക. സ്തോത്രം. മദ്രാസിലെ മോനെന്നും പറഞ്ഞ് ആമീൻ മലയാള മനോരമയുടെ ഫ്രണ്ട് പേജിൽ വന്ന വാർത്ത ഇന്നും എൻ്റെ മനസ്സിൽ ഇന്നലെ പോലെ കിടപ്പുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ആമീൻ. ആ ഞായറാഴ്ച എൻ്റെ കൂട്ടായ്മയിൽ ആമീൻ ദൈവത്തിന് സ്തോത്രം. ആമീൻ. അദ്ദേഹത്തിന് എഴുന്നേറ്റ് ഒന്ന് പറയുവാൻ സാധിച്ചു, സ്തോത്രം, അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷം ദൈവത്തിന് സ്തോത്രം. അന്ന് പകൽ ചുരുങ്ങിയ നിമിഷങ്ങളേ ഉള്ളൂ. അന്ന് വൈകിട്ട് ഞങ്ങളുടെ ആരാധനയിൽ നടന്ന ഒരു യോഗത്തിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകൾ ശ്രദ്ധിച്ചു. തൻ്റെ പാസ്റ്റിനെ കുറിച്ച് ഒരക്ഷരം പറയാതെ ദൈവത്തിന് സ്തോത്രം, എൻ്റെ കർത്താവിനെ കുറിച്ച്, തൻ്റെ മരണത്തെക്കുറിച്ച്, തൻ്റെ യേശുവിൻ്റെ രക്തത്തെക്കുറിച്ച് അദ്ദേഹം പ്രസംഗിച്ചു. എൻ്റെ കൂട്ടായ്മയിലെ അപ്പച്ചനെ എങ്ങനെ ചിന്തിക്കുവാൻ സാധിക്കും? അദ്ദേഹത്തിൻ്റെ പാപത്തെ എൻ്റെ ദൈവം മറക്കത്തില്ലെന്ന്. അപ്പച്ചനെ പോലെ ആരും ആകരുത്. സ്തോത്രം. എല്ലാ മനുഷ്യരോടുമുള്ള നമ്മുടെ ഹൃദയം യേശുനാഥൻ്റെ ഹൃദയമാകണം. സ്തോത്രം. നിങ്ങൾക്ക് വേണ്ടി ചൊരിയപ്പെടുന്ന പുതിയ നിയമത്തിലുള്ള എൻ്റെ രക്തം ഹല്ലേലൂയ സകല മാനവരാശിയുടെയും പാപത്തെ സ്തോത്രം ഹല്ലേലൂയ ആമേൻ സമുദ്രത്തിന്റെ ആഴത്തിൽ എറിഞ്ഞു കളയുവാൻ തക്കവണ്ണം കാരണമാകുന്ന എൻ്റെ രക്തം ഹല്ലേലൂയ. എനിക്ക് ഒത്തിരി നേരം ഇനി അവിടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. കർത്താവിന് സ്തോത്രം എന്നും പറഞ്ഞുകൊണ്ട് നടക്കാം. ഞാൻ യേശുവിൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ടതാ. യേശുവിൻ്റെ രക്തം ചിന്തപ്പെട്ടത് കൊണ്ട് എൻ്റെ സ്വർഗത്തിലെ ദൈവം വിളിച്ചു പറയുന്നു, ഞാൻ കുറ്റക്കാരനല്ല, കുറ്റക്കാരിയല്ല. സ്തോത്രം. ആമേൻ. എൻ്റെ യേശുവിൻ്റെ രക്തം എനിക്ക് വേണ്ടി ചിന്തപ്പെട്ടത് കൊണ്ട് ആമേൻ ഞാൻ അറിഞ്ഞും അറിയാതെയും ഇപ്പോഴും വീഴ്ച വരുത്തിയാൽ എൻ്റെ ദൈവം എന്നോട് ക്ഷമിക്കും. ഹല്ലേലൂയ. പാപം ചെയ്യുവാനുള്ള ലൈസൻസ് അല്ലത്. സ്തോത്രം. അങ്ങനെ നീതീകരിക്കപ്പെട്ടവന് പാപം ചെയ്യുവാനായിട്ട് കഴിയത്തില്ല. ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നതിൻ്റെ അർത്ഥം പാപത്തിൽ ജീവിക്കുവാനായിട്ട് കഴിയത്തില്ല. പാപത്തിൽ ജീവിക്കുന്ന ഒരു പ്രസംഗികനോ, പാപത്തിൽ ജീവിക്കുന്ന ഒരു പെന്തക്കോസ്ത് വിശ്വാസിയോ, 5-ാം തലമുറക്കാരൻ പെന്തിക്കോസ്തുകാരനോ പാപത്തിൽ ജീവിക്കുകയാണെങ്കിൽ അവന് എൻ്റെ യേശുവിൻ്റെ രക്തത്തോട് യാതൊരു ബന്ധവുമില്ല. സ്തോത്രം. ഹല്ലേലൂയ. 5-ാം തലമുറ എന്ന് പറഞ്ഞ് പുകഴാനുള്ള സമയമായല്ലോ. ആമേ. ഞങ്ങളുടെ വലിയ അപ്പച്ചൻ്റെ കാലത്ത് ഞങ്ങൾ പെന്തിക്കോസ്തുകാരായതാന്ന്. ദൈവത്തിന് സ്തോത്രം. എൻ്റെ യേശുവിൻ്റെ രക്തത്തിൻ്റെ മറവ് നിനക്കില്ലെങ്കിൽ നീ 15 തലമുറയായാലും നിനക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു സ്വീകാര്യത ഉണ്ടാകത്തില്ല. ദൈവത്തിന് സ്തോത്രം. നിനക്ക് പറയുവാൻ കഴിയണം, എൻ്റെ വലിയപ്പച്ചൻ യേശുവിനെ അനുഭവിച്ചതുപോലെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അന്യഭാഷയിൽ പാടി ദൈവത്തെ ആരാധിച്ചതുപോലെ ഈ 5-ാം തലമുറക്കാരനായ എനിക്കിവിടെയാകുന്നു എന്ന് പറയുവാൻ കഴിയാത്തിടത്തോളം നിന്റെ പെന്തക്കോസ്തിന് യാതൊരു റെലവൻസും ഇല്ല. അത് പറയാൻ വന്നതല്ല, അതങ്ങ് വന്നതാ. സ്തോത്രം.
അടുത്ത ഭാഗം ഓടിച്ചു പറയാൻ ഞാൻ ശ്രമിക്കാം. ആവശ്യത്തിന് പറഞ്ഞില്ലെന്ന് വിചാരിച്ച അടുത്ത ആഴ്ചയിലേക്ക് മടങ്ങി വരാം. എഫേസ്യ ലേഖനം 1-7 ക്രിസ്തുവിൽ നമുക്ക് അവൻ്റെ രക്തത്താൽ അതിക്രമങ്ങളുടെ മോചനമെന്ന വീണ്ടെടുപ്പുണ്ട്. ഞാനവിടെ വിടുതലെന്നൊരു വാക്ക് എഴുതി ചേർത്തിട്ടുണ്ട്. 2 പ്രധാന അർത്ഥം, അതിൽ കൂടുതലുണ്ട് വീണ്ടെടുപ്പിനർത്ഥം. വീണ്ടെടുപ്പ് ഒരു കൺസെപ്റ്റാണ്, ഒത്തിരി കാര്യങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, നഷ്ടമായത് വീണ്ടെടുക്കുക. അതുകൊണ്ടാണ് വീണ്ടെടുപ്പ് എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഒരു കുഴപ്പമില്ല, ആ വാക്ക് അതുപോലെ തന്നെ ഇരിക്കട്ടെ. അടുത്തത്, അടിമത്തത്തിലായ ആൾക്കുണ്ടാകുന്ന വിടുതൽ, സ്വാതന്ത്ര്യം. അപ്പം അതും സെയിം ഐഡിയ. നമുക്കറിയാം, നവോമിയുടെ ചരിത്രത്തിൽ, രൂത്തിൻ്റെ പുസ്തകത്തിൽ, പിന്നെ എൽക്കാനയുടെ വസ്തു ബോവസ് വീണ്ടെടുക്കുക, അവർക്ക് നഷ്ടമായ വസ്തു വീണ്ടെടുക്കുക. പിന്നെ അടിമത്തത്തിൽ നിന്ന് വിടുതൽ അനുഭവിക്കുന്നത് ഇസ്രായേൽ ജനം അടിമ ജീവിതത്തിലായിരുന്നിടത്തുനിന്ന് വിടുതൽ അനുഭവിച്ച് പുറപ്പെട്ടു വന്നതാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പം നഷ്ടമായ വസ്തു അല്ലെങ്കിൽ നഷ്ടമായ സ്വാതന്ത്ര്യം. അപ്പം സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഷ വരുമ്പം വിടുതൽ, കർത്താവിന് സ്തോത്രം. അപ്പം നമുക്ക് ആ വിടുതലിൽ ഫോക്കസ് ചെയ്യാം. കർത്താവിന് മഹിമ. ഇവിടുത്തെ അർത്ഥം എന്തിനാൽ മാത്രം? യേശുവിൻ്റെ രക്തത്താൽ മാത്രം. അതവിടെ മാത്രം എൻ്റെ വാക്കാ, എന്നാൽ അവിടെ അണ്ടർസ്റ്റുഡാ. ആ രക്തത്താൽ എന്തുണ്ട്? നമുക്ക് ദൈവമക്കൾക്ക്, വിശ്വസിക്കുന്നവർക്ക്, ആമേൻ, അതിക്രമങ്ങളുടെ മോചനമെന്ന വീണ്ടെടുപ്പുണ്ട്, വിടുതലുണ്ട്. ഈ ഭാഗം നാം കുറേ സമയം മുമ്പ് പറഞ്ഞതാണ്, അതുകൊണ്ട് അവിടെ ഒത്തിരി നേരം ഞാൻ നിൽക്കുന്നില്ല. സ്തോത്രം. അപ്പം എന്നാൽ നമുക്ക് പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്നുള്ള വിടുതൽ എന്തിൽ കൂടെ ലഭിക്കത്തുള്ളൂ? വേറൊന്നിൽ കൂടെ ലഭിക്കത്തില്ല. സ്തോത്രം. എത്ര തീർത്ഥാടനം നടത്തിയാലും ലഭിക്കത്തില്ല, നേർച്ച കഴിച്ചാലും ലഭിക്കത്തില്ല. ആമീൻ. പിന്നെ എത്രയൊക്കെ നന്മ ചെയ്താലും ലഭിക്കത്തില്ല. സ്തോത്രം. എത്ര സഭാകൂളുകൾ പണിതാലും ലഭിക്കത്തില്ല. ആമീൻ. എത്ര പേരെ സ്നാനപ്പെടുത്തിയാലും നടക്കത്തില്ല. ആമീൻ. ദൈവത്തിന് സ്തോത്രം. എത്ര സുവിശേഷ വേലക്കാരെ സപ്പോർട്ട് ചെയ്താലും, ആമീൻ, അവരെ പഠിപ്പിച്ചെടുത്താലും ഒന്നും ലഭിക്കത്തില്ല. ഇത് ലഭിക്കുന്നത് നമ്മുടെ കർത്താവിൻ്റെ രക്തത്താൽ മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. കർത്താവിൻ്റെ രക്തം, ഈ ഭാഗത്ത് നാം ആവർത്തിച്ച് പലപ്പോഴും പറഞ്ഞു, ഈ രക്തം, യേശുവിൻ്റെ രക്തം, അത് മറന്നിട്ട് ഒരു ക്രിസ്തീയ ആത്മീയതയില്ല. കർത്താവിൻ്റെ മഹിമ. സ്തോത്രം. ആമേൻ. അതിനെ ഉൾക്കൊള്ളാതെ ഒരു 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 രക്ഷയില്ല. കർത്താവിന് സ്തോത്രം. ഇത് നമ്മുടെ മനസ്സിലിരിക്കട്ടെ. ഞാൻ 2 മിനിറ്റ് കൊണ്ട് പറഞ്ഞ് ഈ ഭാഗം അവസാനിപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതേ കാര്യം വെളിപ്പാട് പുസ്തകം 5-9 അതിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. പുസ്തകം വാങ്ങുന്നതിനെക്കുറിച്ചും മുദ്ര പൊട്ടിക്കുന്നതിനെക്കുറിച്ചുമാണ്. എന്നിട്ട് അവിടുത്തെ വാക്യങ്ങൾ ഞാൻ വായിക്കുക. വാക്യം 9 പുസ്തകം വാങ്ങുവാനും അതിനെ മുദ്ര പൊട്ടിപ്പാനും നീ യോഗ്യൻ. എന്നിട്ട് നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. സ്തോത്രം. വിലയ്ക്ക് വാങ്ങിയെന്നുള്ള ഭാഷ അത്ര അർത്ഥം നമുക്കിപ്പോൾ തെറ്റിദ്ധാരണകൾ വരുത്തുന്ന. എന്നാൽ അവിടുത്തെ പിക്ചർ അടിമത്തത്തിലിരിക്കുന്ന ഒരാളെ അല്ലെങ്കിൽ അടിമത്തത്തിലിരിക്കുന്ന ഒരു വസ്തുവിനെ വിടുവിച്ച് വിടുതൽ ഉണ്ടാക്കണമെങ്കിൽ അതിന് കൊടുക്കേണ്ട എന്തോ എന്തെങ്കിലും ഉണ്ട്. സ്തോത്രം. അതിനെ വേദപുസ്തകം പറയുന്നത് റാൻസം, മറുവില, റാൻസം. ഇപ്പം ഇംഗ്ലീഷിൽ നോക്കിക്കേ, ഞാൻ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഭാഗ്യം, ബൈ യുവർ ബ്ലഡ് യു റാൻസംഡ് പീപ്പിൾ ഫോർ ഗോഡ് ഫ്രം എവറി ട്രൈബ് ആൻഡ് ലാംഗ്വേജ് ആൻഡ് പീപ്പിൾ ആൻഡ് നേഷൻ. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ യേശു കർത്താവിൻ്റെ രക്തം, ആമേൻ, അവൻ്റെ രക്തം കൊണ്ട്, ശരീരത്തെ മറന്നിട്ടല്ല നമ്മളത് പറയുന്നത്, പക്ഷേ സ്തോത്രം, ഈ രക്തം, അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ആമേൻ, പാനപാത്രം കയ്യിൽ പിടിക്കുമ്പോൾ, കർത്താവിന് സ്തോത്രം, നാം നമ്മളെ ഓർമ്മിപ്പിക്കണം,
എൻ്റെ വിടുതലിന് കാരണമായ യേശുവിൻ്റെ മറുവിലയാകുന്ന രക്തം. കർത്താവിന് സ്തോത്രം. എൻ്റെ വിടുതലിന് കാരണമാകുന്ന എൻ്റെ യേശുനാഥൻ്റെ മറുവിലയാകുന്ന രക്തം. വേറെ ഒരു രക്തത്തിനും ഈ വിടുതൽ നൽകുവാനായിട്ട് സാധിക്കത്തില്ല. എബ്രായ ലേഖന എഴുത്തുകാരൻ പറയുന്ന വാക്കുകൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് ആവർത്തിക്കുന്നു. രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ പാപമോചനമില്ല എന്നുള്ള ദൈവവചനം അദ്ദേഹം എഴുത്തുകാരൻ പറയുന്നുണ്ടല്ലോ. എന്നിട്ട് കുറെ കഴിയുമ്പോൾ ആ എഴുത്തുകാരൻ തന്നെ പറയുക, കാളകളുടെയും ആട്ടുകൊറ്റന്മാരുടെയും രക്തത്തിന് പാപത്തിൽ നിന്ന് വിടുതൽ നൽകുവാനായിട്ട് സാധിക്കത്തില്ല. അപ്പം പാപമോചനത്തിന് ആമേൻ കാരണമാകുന്ന ഒരു രക്തം മാത്രമേ മാനവ ചരിത്രത്തിലുള്ളൂ. ആ രക്തം നമ്മുടെ രക്ഷകന്റെ യേശുനാഥന്റെ രക്തമാണ്. ഹല്ലേലൂയ. ഇതല്ലാതൊരു രക്തം ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകത്തുമില്ല. ആമേൻ. പിന്നെ അടുത്ത ദിവസം ഞാൻ പറയാം, ഇത് നിത്യ ആമേൻ ഉടമ്പടിയുടെ രക്തമാണ്. ഹല്ലേലൂയ. ഇതല്ലാതെ വേറൊരു രക്തമില്ല. ഏതൊക്കെ പള്ളി കോഴിയെ വെട്ടിയാലും വിടുതലുണ്ടാകത്തില്ല. സ്തോത്രം. നിങ്ങൾക്കറിയാം കോഴി വെട്ട് നടക്കുന്ന ഇടങ്ങൾ. ആമേൻ. ഹിന്ദുക്കളുടെ അമ്പലത്തിലെ കാര്യമല്ല ഞാൻ പറയുന്നത്. ആമേൻ. വിടുതലുണ്ടാകത്തില്ല. ആമേൻ. വിടുതലിന് ആമേൻ അടിസ്ഥാനമായ ഒറ്റ രക്തം മാത്രമേ ഉള്ളൂ, എൻ്റെ യേശുനാഥന്റെ രക്തം. കാളകളുടെയും ആട്ടുകൊറ്റന്മാരുടെയും യാഗരക്തത്തിന്റെ യഥാർത്ഥ പൊരുളാകുന്ന യേശുനാഥന്റെ രക്തം. ഒറ്റ കാര്യം കൂടെ പറഞ്ഞേ, അത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാ, എങ്കിലും അന്നൊരു വാക്യം എടുത്ത് ഞാൻ പറഞ്ഞില്ല. സ്തോത്രം. രണ്ട് കാര്യം കൂടെ ഓടിച്ച്. ആമീൻ. ദ choir പ്ലീസ് കം അപ്പ്. സ്തോത്രം. ഒരു കാര്യം ഓടിച്ച്, രണ്ടാമത്തെ കാര്യം 2 മിനിറ്റ് ഉണ്ട്. എബ്രായ ലേഖനം 9:12 പല വാക്യങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട് ഞാൻ. കൈപ്പണിയല്ലാത്തതായി എന്ന് വെച്ചാൽ ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്തതായി വലിപ്പവും തികവുമേറിയ ഒരു കൂടാരത്തിൽ കൂടെ ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തത്താലല്ല, പിന്നെ സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ളൊരു വിടുതൽ, വീണ്ടെടുപ്പ്. സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്വന്തം രക്തത്താൽ. ആമേൻ. പുരോഹിതൻ സ്തോത്രം. ആമേൻ. പഴയ നിയമകാലത്ത് ചെയ്തത് കാളകളുടെയും ആട്ടുകൊറ്റന്മാരുടെയും രക്തം. കർത്താവിന് മഹിമ. ഇവിടെ ഒരു പുരോഹിതൻ ആമേൻ ഉയർത്തെഴുന്നേറ്റിട്ട് സ്തോത്രം സ്വന്തം രക്തത്താൽ. ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ. വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ചിട്ട് എന്നേക്കുമുള്ളൊരു, അതിലേക്ക് ഒന്നുകൂടെ ഞാൻ വരും, അതുകൊണ്ട് ആ ഭാഗം വിടാം. വേറൊരു വാക്യത്തിലേക്ക് പോകാം. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ 6 മാത്രമാണ് എനിക്ക് വിഷയം. ദൈവത്തിന് സ്തോത്രം. അത് മാത്രം അതുകൊണ്ട് ഞാൻ വായിക്കട്ടെ. വീട്ടിൽ പോയി നിങ്ങളത് മുഴുവൻ വായിച്ചു നോക്കണം. 6-ാം വാക്യം, നമ്മെ സ്നേഹിക്കുന്നവനും നമ്മുടെ പാപം പോക്കി എന്ന് പറഞ്ഞാൽ ക്ഷമിച്ചു എന്നാണ് നമുക്ക് അർത്ഥം. എന്നാൽ അതിൽ കൂടുതൽ അർത്ഥം ഇവിടെ ഉണ്ട്. നമ്മെ തൻ്റെ രക്തത്താൽ വിടുവിച്ച്, പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് വിടുവിച്ചു എന്നുള്ള പെട്ടെന്ന് നമ്മൾ വിചാരിക്കും. എന്നാൽ അതിൽ കൂടുതൽ അതിനകത്തുണ്ട്. അത് freed us from our sins by his blood. സ്തോത്രം. ആമേൻ. അതൊന്ന് ആവർത്തിച്ച് പറഞ്ഞേ, ഉള്ളത്തിലെ ഉച്ചത്തിൽ പറയണ്ട. ആമേൻ. freed us from our sins by his blood. സ്തോത്രം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാ, ഇന്നും ആവർത്തിക്കുക. ലോകത്തിലെ ഒരു ഫിലോസഫിയിലും ആമേൻ ഒരു മതപഠിപ്പിലും സ്തോത്രം നമ്മളിൽ വാസം ചെയ്യുന്ന, നമ്മളെ ഭരിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ കർത്തൃത്വം നടത്തുന്ന ദൈവത്തിന് മഹിമ, പാപത്തിൻ്റെ കർത്തൃത്വത്തിൽ നിന്നും നമ്മെ വിടുവിക്കുവാൻ വേണ്ടിയുള്ള ഒരു പഠിപ്പിക്കലും ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, വായിച്ചിട്ടില്ല. സ്തോത്രം. പാപത്തിൻ്റെ കർത്തൃത്വത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കുവാൻ സ്തോത്രം ഒറ്റ കാര്യമേ മാനവ ചരിത്രത്തിലുള്ളൂ. അത് എൻ്റെ ദൈവത്തിൻ്റെ കൃപയുടെ വ്യാപാരം, അവൻ്റെ പുത്രൻ ചൊരിഞ്ഞ രക്തം. ദൈവത്തിന് സ്തോത്രം. ഞാനതിലേക്ക് പിന്നീട് ഒന്നുകൂടെ വരാം, അല്പം കൂടെ. എങ്കിലും ഇന്ന് പകൽ ദൈവസന്നിധിയിൽ ആനന്ദിക്കാം. എന്നെയും നിങ്ങളെയും പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും വിടുവിച്ച യേശുവിൻ്റെ രക്തത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. വിശ്വസിച്ച നാളില് ഞാൻ അനുഭവിച്ച സ്വാതന്ത്ര്യം ഇന്നലത്തെ പോലെ ഞാൻ ഓർത്ത് ഇവിടെ നിൽക്കുന്നേ. എൻ്റെ ഹൃദയം കൊടുത്തപ്പോൾ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഞാൻ വിടുവിക്കപ്പെട്ടു.
കണ്ണുകളെ അടയ്ക്കാം. സ്തോത്രം കർത്താവേ, നിനക്ക് സ്തോത്രം. നീ ഞങ്ങളോട് സംസാരിക്കുന്നതിനായി നിനക്ക് സ്തോത്രം. സ്തോത്രം സ്തോത്രം കർത്താവേ. തിരുസന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് എഴുന്നേറ്റ് നിന്ന് പാടി നമ്മുടെ കർത്താവിന് മഹിമയർപ്പിക്കാം. സ്തോത്രം.